ഹായ് എവരി വൺ, എല്ലാവർക്കും ലക്കി ട്യൂബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മരോട്ടിച്ചാലുള്ളൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 10-12 കിലോമീറ്റർ ഉള്ളോട്ട് ഈ വെള്ളച്ചാട്ടത്തേക്ക്. ഇപ്പോൾ നമ്മൾ കാണാൻ വന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. താഴെ റോഡ്, അവിടെ വണ്ടി ഇട്ടു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മൺവഴിയാണ്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നടക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സ്റ്റെപ്പാണത്. അതിൻ്റെ താഴത്തേക്ക് ഇനിയും പോകണം. അപ്പോൾ നമുക്ക് തുടർന്ന് നടക്കാം. നടക്കാം നമുക്ക്. നല്ല രസം ഗൈസ്. അപ്പൊ നമ്മളുടെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു ഗൈസ്, തൊട്ടടുത്തെത്തി. ഗൈസ് ഇതാണ് നമ്മുടെ കുത്ത്. ഈ വഴിക്ക് അങ്ങോട്ട് അങ്ങോട്ട് താഴ്ത്തിക്കണ്ട. കല്ല കുഴിയുണ്ട്. അമ്മ മാറടി മാറടി.